ഒരുപാട് ആയുർവേദ വീഡിയോകൾ കണ്ടു. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് കുഞ്ഞു മക്കളില്ലേ 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായിട്ടും വളർത്തേണ്ട ഒരു സസ്യമാണ് കർപ്പൂരവല്ലി. ഇന്ന് തമിഴിൽ വിളിക്കുന്നില്ലേ, അതാണ് ഈ പനിക്കൂർക്കയില. ഈ പനിക്കൂർക്കയില എല്ലാ വീട്ടിലും, കുട്ടികളുള്ള എല്ലാ വീട്ടുകളിലും നിർബന്ധമായിട്ട് വളർത്തിയിരിക്കണം. എന്തുകൊണ്ടാണെന്നറിയോ? ഇതിന്റെ ഉപയോഗങ്ങൾ ഒട്ടനവധിയാണ്. നിങ്ങൾ സ്നേഹത്തോടെ പരിപാലിക്കുന്ന ലവ് ബേർഡ്സ് ഒക്കെ ഉള്ള വീടുകളിൽ ഇവറ്റയ്ക്ക് കൊടുക്കാനായിട്ട് വളർത്തും ഈ പനിക്കൂർക്കയില. ഇത് വളർത്താൻ ഒരു വിഷമമില്ല. ഒരു തണ്ടങ്ങോട് കൊണ്ട് നട്ടു കഴിഞ്ഞാൽ പിന്നെ കാട് പിടിക്കണത് അറിയില്ല, പടർന്ന് പന്തലിച്ചോളൂ. ഇച്ചിരി വെള്ളം ഉണ്ടെങ്കിൽ കിണറിന്റെ ഒക്കെ ഭാഗത്ത് നട്ടു കൊടുത്താണല്ലോ ഇഷ്ടം പോലെ വളരും. ഞാൻ എൻ്റെ വീട്ടിൽ അങ്ങനെ പഠിപ്പിച്ചേണ്ടതല്ല പിടിപ്പിച്ചേണ്ട. എന്നിട്ട് വരുന്ന കുറെ രോഗികൾക്ക് ഇത് കൊണ്ട് ഒരു തണ്ട ആവശ്യമുള്ളവർക്ക് കൊടുത്തയക്കാറുണ്ട്, പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ടുവരുന്നവർക്ക്. നിങ്ങൾക്ക് ഗൾഫിലൊക്കെ ഉള്ളവർ കേരളത്തിലെ കാലാവസ്ഥയിൽ മാത്രമൊന്നല്ല എന്ന് വിചാരിച്ച് പേടിക്കണ്ട. ഗൾഫിലൊക്കെ ഉള്ളവരായാലും നിങ്ങൾക്ക് ഒരു ചെറിയ ചട്ടിയിൽ കൊറിഡോറിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലോ ഒക്കെ വെക്കാൻ പറ്റും. മനസ്സിലായോ? ഇടയ്ക്കൊന്ന് നനച്ചു കൊടുത്താൽ അതിങ്ങനെ പടർന്നോളൂ. അപ്പൊ ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്ത് അവസാനം വരെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോട്ടോ, മറക്കാതെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒന്ന് ഓർമ്മിപ്പിക്കണം, എന്നിട്ട് വീഡിയോ ആരംഭിക്കാം. അതായത് ആദ്യം തന്നെ പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, പണ്ട് നമ്മുടെ ക്യാമറകളില്ലേ സാൻഡി, പുള്ളിക്കാരുടെ ചെറുപ്പത്തിലെ ചെറിയ കോൾഡ് നീരൾക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ടുള്ള ഒരു പ്രയോഗമുണ്ട്, തള ഇടുക എന്ന് പറയും. അപ്പൊ അതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പൊ അത് കാണാനായിട്ട് അത് തയ്യാറാക്കി അന്ന് കാലത്ത് 4-5 വർഷം മുമ്പ് ചെയ്തൊരു വീഡിയോന്റെ ലിങ്ക് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ വീഡിയോ പൂർണ്ണമായിട്ട് കാണാം, എങ്ങനെ ഈ തളം തയ്യാറാക്കണമെന്ന് അറിയാം. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഇതിന്റെ ഉപയോഗം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കഫക്കെട്ട്, ചുമ, തുമ്മല്, ജലദോഷം, കോൾഡ്, മൂക്കടപ്പ്, മൂക്കൊലിപ്പ്, തുമ്മല്, പനി. ഇത് കുട്ടികൾക്ക് കൂടെ വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ മഴയത്തും വെയിലത്തും മഞ്ഞത്തും ഒക്കെ ഓടിക്കളിച്ചിട്ടും അതുപോലെ സ്കൂളിൽ പോയിട്ട് മറ്റു കുട്ടികളിൽ നിന്ന് പകർന്നിട്ടും ഒക്കെ വരാലോ. അപ്പൊ ഈ കോൾഡിന് സാധ്യത കൂടുതൽ തൊണ്ടവേദന, തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ ഉടനെ തൊണ്ടവേദന വരും, പനി വരും, ചുമ, കഫക്കെട്ട്, നീരിളക്കം, ഇത്തരം പ്രശ്നങ്ങൾ ഇവർക്ക് സ്ഥിരമുണ്ട് പൊതുവെ. അപ്പൊ അത് വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഈ പനിക്കൂർക്കയില മറക്കാതെ വീട്ടിൽ വളർത്തുക. ഓക്കെ. അപ്പൊ എന്നിട്ട് അത് ചെയ്യേണ്ട പ്രയോഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിൽ, ഇനി കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇതുകൊണ്ട് ഉപയോഗങ്ങളുണ്ട്. എല്ലാം വിശദമായിട്ട് പറയാം, ശ്രദ്ധിച്ച് കേൾക്ക്. അപ്പൊ അതായത് നമുക്ക് ഈ കോൾഡ്, മൂക്കടപ്പ്, മൂക്കൊലിപ്പൊക്കെ ഉണ്ട് വെച്ചേക്കാം. അപ്പൊ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു 4-5 ഇല ഇങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ട് ചട്ടിയിൽ, ഒരു ഇരുമ്പ് ചട്ടിയിൽ വെച്ചിട്ട് ചെറുതായിട്ട് തിരിച്ചു മറിച്ചുകൊണ്ടിട്ടൊന്ന് ചൂട് പിടിപ്പിക്കുക. ആ തണുപ്പൊന്ന് പിടിക്കുക. എന്ന് വെച്ചാൽ ആ നീരൊന്ന് പാകം വരുത്താനാ. കുഞ്ഞു കുട്ടികളാകുമ്പോൾ ഈ പനിയും കോൾഡും നീരിളക്കൊക്കെ വരുമ്പോൾ ഇച്ചിരി വിശപ്പ് കുറവും ദഹനക്കേടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ആ സമയത്ത് നമ്മൾ ഇതിന്റെ ഒരു ആമാവസ്ഥ കൂടും. അതങ്ങോട്ട് കളയാൻ വേണ്ടിയിട്ടാണ് ഈ അഗ്നിസംയോഗത്തിൽ വന്നു കഴിയുമ്പോൾ, ആ പാകം വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് ദഹിച്ച് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്തോളൂ. അല്ലെങ്കിൽ തന്നെ ഇതിന്റെ നീരിന് ഈ ആമപാചന സ്വഭാവം ഉണ്ട്. അതുകൊണ്ടാണ് ഇത്തരം അവസ്ഥകളിൽ ഇത് ഉപയോഗിക്കുന്നത്. അപ്പൊ ഒരു 4-5 ഇല എടുത്തിട്ട് ഒന്ന് ചട്ടിയിൽ, ഇരുമ്പ് ചട്ടിയെ വിശേഷമായി ദോശയൊക്കെ ചൂടുന്ന ഇരുമ്പ് ചട്ടിയിൽ ഒന്ന് തിരിച്ചു മറിച്ചു വിട്ടിട്ട് ഒന്ന് ചൂട് പിടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് അത് ആ ഒരു ചെറിയ പാത്രത്തിലേക്ക് അത് നമ്മുടെ വിരലുകൊണ്ട് തന്നെ അത് ഞരടി തിരുമ്മി പിഴിഞ്ഞിട്ട് ഇച്ചിരി നീരെടുക്കുക. അതൊരു 1/2 ടീസ്പൂൺ 1 ടീസ്പൂണൊക്കെ മതി. അതിലേക്ക് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധമുള്ളവരെ വെച്ചാൽ തേൻ ചേർക്കണ്ട, ശർക്കരയോ പനഞ്ഞക്കൽക്കണ്ടോ ഒക്കെ ഒന്നുണ്ടാവുക, അതങ്ങോട്ട് ചാലിച്ച് ചേർക്കുക. എന്നിട്ട് ഇവർക്ക് 3 നേരവും ഭക്ഷണത്തിന് മുമ്പ് അങ്ങോട്ട് കൊടുത്താലേ 1/2 ടീസ്പൂൺ 1/2 സ്പൂണോ, ഇനിയിപ്പോൾ 5 വയസ്സൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ ഓരോ ടീസ്പൂൺ കഴിച്ചാൽ അപകടമൊന്നുമില്ല. അതിലും താഴെയുള്ള കുട്ടികളാണെങ്കിൽ 1/2 ടീസ്പൂൺ മതി. അതിലൊന്നുകിൽ മലബന്ധമുള്ളവർ, ശോധന കുറവുണ്ട് വെച്ചാൽ കൽക്കണ്ടം ചേർക്കാം, അല്ലെങ്കിൽ നമുക്ക് പനഞ്ചക്കര ചേർക്കാം. ഇനി കോൺസ്റ്റിപ്പേഷനൊന്നും ഇല്ലേക്ക് അങ്ങനെ വെച്ചാൽ കഫക്കെട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് തേൻ ചേർക്കാം. തേനാകുമ്പോൾ കുറച്ചും കൂടി ഇഷ്ടമാവും ഇവർക്ക്. പിന്നെ ഇപ്പൊ തേനീച്ചേനെയും ശർക്കര കൊടുത്ത് വളർത്തുന്ന തേനീച്ചയുടെ തേനുണ്ട് കേട്ടോ, അതാകുമ്പോൾ ഒരു പ്രശ്നമില്ല. മനസ്സിലായോ? അപ്പൊ ആ തേനും ചേർത്ത് ചാലിച്ചിട്ട് അതൊരു 1/2 ടീസ്പൂൺ ഇത് 3 നേരം ഭക്ഷണത്തിന് മുമ്പ് കൊടുത്തോ. ഉച്ചയ്ക്ക് അത്ര പ്രശ്നം ഉണ്ടാവാറില്ല, സാധാരണ രാവിലെയും വൈകിട്ടാണ്. അപ്പൊ അത് ഭക്ഷണത്തിന് മുൻപ് 1/2 ടീസ്പൂണോ, കുഞ്ഞു കുട്ടികൾ 2-3 വയസ്സുള്ളവർക്കാണെങ്കിൽ 1/2 ടീസ്പൂൺ വീതം 3 നേരം, 5 വയസ്സുള്ള കുട്ടികളാണെങ്കിൽ ഓരോ ടീസ്പൂൺ വീതം 3 നേരം അങ്ങോട്ട് കൊടുക്കുക, ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കുക. അപ്പോൾ ഉള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയോ? ഇവർക്ക് ഈ കോൾഡ്, കഫക്കെട്ട്, തുമ്മല്, ജലദോഷം, ചെറുങ്ങനെയുള്ള പനി, വിശപ്പില്ലായ ഇതൊക്കെ ശമിക്കും. ഈ പനിക്കോൾ ഉണ്ടാവുന്ന സാധാരണ വരുന്ന പ്രശ്നങ്ങൾ അതൊക്കെ. ഇനി നമുക്ക് ഈ പനിയുള്ളവർക്ക് കുടിക്കാനുള്ള വെള്ളം തയ്യാറാക്കാനായിട്ടുണ്ടല്ലോ, ഇതൊരു 4-5 ഇല, അതുപോലെ ഒരു പിടി തുളസി ഇല ഇട്ട് ഒരു കലം വെള്ളം അങ്ങോട്ട് തിളപ്പിക്കുക. നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. ഒരു 10-15-20 മിനിറ്റ് തിളച്ചോട്ടെ. അത് കഴിഞ്ഞ് ചണ്ടി അങ്ങോട്ട് അരിച്ച് കളഞ്ഞിട്ട് ആ വെള്ളമില്ലേ അത് നമുക്ക് വലിയവർക്കും കുടിക്കാം. ഓരോ ഗ്ലാസ് വെള്ളം ഓരോ മണിക്കൂർ ഇടവിട്ട് കുടിക്കുക. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 1/4 ഗ്ലാസ് വീതം ഒരു കുടിക്കാനായിട്ട് വെള്ളം കൊടുക്കുക. അപ്പൊ ഈ പനിക്കോളൊക്കെ കണ്ട് വിട്ടുപോകും. ചിലപ്പോൾ കൊണ്ട് വേർത്തിട്ട്
ആ പനിയൊക്കെ കണ്ട മാറും. ഇനി വേറൊരു പ്രയോഗം പറയാം. നമുക്കിത് ചതച്ചിട്ടിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു മുണ്ടൊക്കെ തലകൊടിയിട്ട് ഒന്ന് ആവി പിടിപ്പിക്കുക. കുഞ്ഞു കുട്ടികൾക്ക് പറ്റില്ല കേട്ടോ, ചെറിയ കുട്ടികൾക്ക് പറ്റില്ല, ചെയ്യരുത്. വലിയവർക്കൊക്കെ ഇത് ചതച്ചിട്ട് നമ്മൾ ഈ വിക്സും ബാമും ടൈഗർ ബാമൊക്കെ ഇട്ട് ആവി പിടിക്കില്ലേ, അതിനേക്കാളും നല്ലത് ഈ ഇല ഒരു 4-5 ഇല ചതച്ചിടുക. ഒരു കലം വെള്ളത്തിൽ, ഒരു മീഡിയം സൈസ് കലത്തിൽ വെള്ളം വെട്ടി തിളയ്ക്കുമ്പോൾ ഒരു മുണ്ട് തലകൊടിയിട്ട് ഒന്ന് ആവി പിടിപ്പിച്ചാണല്ലോ, ഇതങ്ങോട്ട് വേർക്കുമ്പോൾ ഈ പനി ജലദോഷം കഫക്കെട്ടൊക്കെ കുറയും. അതിനും പറ്റും. അപ്പോൾ വിശപ്പുണ്ടാവാൻ നല്ലതാണ്. ദഹനക്കേട് ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. പിന്നെ നമുക്ക് നെഞ്ചിൽ കഫക്കെട്ട്, ആസ്മ, വലിവ്, തുമ്മല്, ജലദോഷം, മൂക്കടപ്പ്, ഇതിനൊക്കെ ഇത് ഉപയോഗിക്കാം. ഈ ഒന്നുകിൽ സ്വരസായിട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമുക്ക് പനിക്കോളൊക്കെ ഉണ്ടെങ്കിൽ, ഇനി പനിക്കുള്ള എന്തെങ്കിലും നമ്മൾ ഗോരോചനാദി ഗുളിയോ വെട്ടുമാറൻ ഗുളിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കണ്ടെങ്കിൽ ഇതിന്റെ നീരെടുത്ത് അതിൽ ചാലിച്ചു കൊടുക്കാം. അതും നല്ലതാ. പിന്നെ ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളം, കുറച്ച് തുളസിയും കൂടി ആയാൽ നല്ല ആമപാചനല്ലേ, അപ്പോൾ ഇമ്മ്യൂണിറ്റി ഉണ്ടാവാനും ബെസ്റ്റ് സംഗതി. അപ്പോൾ കുറച്ച് തുളസിയിലയും ഒരു 4-5 അല്ലി ഇതിന്റെ പനിക്കൂർക്കയുടെ ഇലയും കൂടി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ച് ആ വെള്ളം കുടിക്കാൻ കൊടുക്കുക. പലവട്ടമായിട്ട് ഒരു ദിവസം കൊണ്ട് കുടിച്ച് തീർക്കുക. ഒരു 9 മണിക്ക് 5 മണിക്ക് ഇടയ്ക്കും അരച്ച ഗ്ലാസ്സോ 1/4 ഗ്ലാസ്സോ വീതം കൊടുക്കുക. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ കൊണ്ട് കൊടുത്താലും മതി. മനസ്സിലായോ? അപ്പോൾ അവർക്ക് ആ വേർത്തങ്ങോട്ട് വരുമ്പോൾ വിശപ്പും ഉണ്ടാവും, ശോധന ഉണ്ടാവും, പനിക്കോളും പോവും, കഫക്കെട്ടും കുറയും, ജലദോഷവും കുറയും. അതിനൊക്കെ നല്ലതാണ്. ഇനിയിപ്പോൾ ഇതിലും കുറച്ചും കൂടി കൂടുതലുണ്ടെന്ന് വയ്ക്കുക. അപ്പോഴാണ് ഈ തളത്തിന്റെ പ്രയോഗം. തളം വെക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് വിശദമായിട്ട് നമ്മൾ നെറുകയിലിടുന്ന ആ വീഡിയോന്റെ ഐ ബട്ടണിൽ ഇവിടെ കൊടുക്കാം. ആ ലിങ്ക് കൊടുക്കാതെ നിങ്ങൾ കയറി കണ്ടാൽ മതി. ഓക്കെ, ഹൗ ടു മേക്ക് തളം എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ ഹെഡിങ്. ഓക്കെ, അപ്പൊ അത് കോൾഡിനും ഫീവറിനും ആണ് പ്രധാനമായിട്ട് ഇത് ഉപയോഗിച്ചു വരുന്നത്. സൗത്ത് ഇന്ത്യയിൽ, കേരളത്തിലാണ് ഇത് പ്രധാനമായിട്ട്, തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ കിളികൾക്കൊക്കെ ഈ ദഹനക്കേടും ഉണ്ടാവാതിരിക്കാനായിട്ട് നമ്മൾ ലവ് ബേർഡ്സിനൊക്കെ ഇതിന്റെ ഇല കൊടുക്കും. അവരത് കൊത്തിപ്പറക്കി തിന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു ദഹനക്കേടും ഇമ്മ്യൂണിറ്റി ഉണ്ടാവും, പെട്ടെന്ന് രോഗങ്ങൾ വരാതിരിക്കുന്നതിനൊക്കെ സഹായിക്കും. ഇത് കഴിച്ചില്ലെങ്കിൽ അവർക്ക് ഈ തൂക്കവും ഈ വയറിന്റെ പ്രശ്നങ്ങളും ഒക്കെ വരും, പലതരം രോഗങ്ങൾ പിടിക്കും. ഇത് ദിവസേന ഈ ലവ് ബേർഡ്സ് ഉള്ള വീടുകളിലൊക്കെ ഉണ്ടാവും. അത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ചുറുചുറുക്കുള്ള കിളികളായിട്ട് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ഇതേമാതിരി തന്നെയാണ് നമ്മുടെ മനുഷ്യ കുട്ടികളും. അവർക്കും ഇത് കൊടുക്കാവുന്നതാണ്. ഇതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റോ പ്രശ്നങ്ങളോ അല്ല, സേഫാണ്. മനസ്സിലായോ? ആമപാചനം എന്ന് പറഞ്ഞാൽ ദഹന പ്രശ്നം, അഗ്നിമാന്ദ്യം ഉണ്ടാവുക, ദഹനക്കേട് ഉണ്ടാവുക, ആദ്യം അതാണല്ലോ കാണുക. അത് കഴിഞ്ഞിട്ടാണ് ഈ പനിയൊക്കെ വരിക. പിന്നെയാണ് ഈ ഛർദിയും കഫക്കെട്ടും തുമ്മലും ജലദോഷം വരിക. അതിനൊക്കെ ഇത് പറ്റും. അപ്പൊ ഈ തളം ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഗൗരവമായിട്ട്, അതായത് ശിരസിനെ ആശ്രയിച്ചൊക്കെ ഉണ്ട് മൂക്കടപ്പും തുമ്മലും ജലദോഷമൊക്കെ വന്ന ഒരാഴ്ച പോയി. അത്തരം അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ ചട്ടിയിൽ വെച്ച് തിരിച്ചും മറിച്ചും വെച്ചിട്ട് ഒന്ന് ചൂടാക്കി പിഴിഞ്ഞെടുത്ത നീര് കുറച്ച് വേണം. അതിലേക്ക് അല്പം രാസനാദി പൊടി ഇടണം. ഒരു സ്വല്പം ആവണക്കെണ്ണയില്ലേ, ആവണക്കെണ്ണയും കൂടി ചേർത്തിട്ട് നല്ലപോലെ അതിങ്ങനെ കുറുക്കിയെടുക്കുക. അപ്പൊ അത് കുറുക്കിയെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ പശ പോലെ ഒട്ടി വരും. അപ്പൊ അതിങ്ങനെ കുറുക്കിയെടുത്ത് വാങ്ങി വെച്ചിട്ട് നല്ലോണം തണുത്തതിന് ശേഷം അതിങ്ങനെ ഒരു രൂപ വട്ടത്തിൽ ഇങ്ങനെ ആക്കിയെടുക്കുക, ഇങ്ങനെ പരത്തിയെടുക്കുക നൈസാക്കിയിട്ട്. എന്നിട്ട് അത് നെറുകയിലിട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് പറ്റിച്ച് ഒരു അരമണിക്കൂർ അങ്ങോട്ട് ഇടുക. ഇത് നട്ടുച്ചയ്ക്കൊന്നും ചെയ്ത് കേട്ടോ, വെയിലാറിയിട്ട് ഒരു 5:30-6 മണി സമയത്താണ് നല്ലത്. ഇത് പതിവായിട്ട് ഒരു 7 ദിവസം അങ്ങോട്ട് ചെയ്താൽ ഈ ശിരസിന്ന് കഫ ഇറങ്ങിയിട്ടുണ്ടാവുന്ന ജലദോഷവും ചുമയും കഫക്കെട്ടും ആസ്മയുടെ ബുദ്ധിമുട്ടും ഒക്കെ ശമിക്കുന്നതിന് സഹായിക്കും. കുറുങ്ങലൊക്കെ ഉള്ള കുട്ടികളില്ലേ, അപ്പോൾ അതൊരു 7 ദിവസത്തിൽ കൂടുതൽ അടുപ്പിച്ച് ചെയ്യരുത്. 7 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിർത്തുക കുറച്ച് ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പോഴത്തേനൊക്കെ ഇത് മാറിപ്പോവും. പിന്നെയും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പിന്നെയും ചെയ്യാം. അപ്പോൾ ആ കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം ഇത് കൊടുക്കാം. പിന്നെ ഒപ്പം തന്നെ ഇതിന്റെ സ്വരസ് എടുത്തിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ പനങ്കൽക്കണ്ടം വേണോ, ശർക്കര വേണോ, അതോ തേൻ വേണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അത് രോഗാവസ്ഥയ്ക്ക് അനുസരിച്ച്. എന്നിട്ട് അത് ചാലിച്ച് രാവിലെ വെറും വയറ്റിൽ അങ്ങോട്ട് കൊടുക്കുക. അതേപോലെ ഉച്ചരിഞ്ഞ് രാത്രി ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കുക. അപ്പോൾ ഈ കഫക്കെട്ട് പോകുന്നതിന് സഹായിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്. ഇനി അടുത്തൊരു പ്രയോഗം, വലിയവർക്ക് നിങ്ങൾ ഇപ്പോൾ രാത്രിയൊക്കെ പെട്ടെന്ന് കഫക്കെട്ടൊക്കെ കൂടി ആസ്മയൊക്കെ ഉള്ളവരാന്ന് നിൽക്കുക. ഇതൊരു 4-5 അല്ലി ചതച്ചിട്ടിട്ട് അതിൻ്റെ നീരും കൂടി പിഴിഞ്ഞെടുക്കുക. ചതച്ചെടുത്തിട്ടേ എന്നിട്ട് അതിലേക്ക് സ്വല്പം പച്ചക്കർപ്പൂരം ചേർക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്തിട്ട് ഒന്നങ്ങോട്ട് ചൂടാക്കുക. എന്നിട്ട് അരിച്ചിങ്ങോട്ട് എടുക്കുക. അപ്പോൾ ആ വെളിച്ചെണ്ണ നമ്മളിങ്ങനെ തൊട്ടിട്ട് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിൽ വല്ലവനും പുല്ലും ആയതെന്ന് പറഞ്ഞ പോലെ ഒരു വീട്ടിൽ വേറെ ഒരു മരുന്നിലേക്ക് ഇതൊരു 4-5 അല്ലി ഉണ്ടെങ്കിൽ അതിൻ്റെ നീരെടുക്കണം. പച്ചക്കർപ്പൂരം കുറച്ച് വേണം, കുറച്ച് വെളിച്ചെണ്ണ വേണം. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടേ അതിങ്ങനെ ചെറിയ ചൂടോടെ നന്നായിട്ട് തണുക്കാന്നുണ്ട്. അത് ഇങ്ങനെ നെഞ്ചത്ത് പരട്ടി ഒഴിയുക, 2 സൈഡിൽ വാരിപ്പുറങ്ങളിൽ. ഇത് ഇവിടെയാണ് അതിൻ്റെ മർമ്മസ്ഥാനം. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നന്നായിട്ട് റബ്ബ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഈ സൈഡിലൊക്കെ അതുപോലെ പുറത്തും തൊണ്ടയിലും കഴുത്തിലൊക്കെ ആ ചൂടുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ചൂടാക്കി കയ്യിൽ പരത്തിയിട്ട് അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ആ കഫക്കെട്ടൊക്കെ അങ്ങോട്ട് അലിഞ്ഞു പോകുന്നതിന് സഹായിക്കും. ഓക്കെ, അപ്പോൾ അതും ഈ കഫക്കെട്ട് ആസ്മ പോലുള്ള പ്രശ്നങ്ങൾ കുറയുന്നതിന് സഹായിക്കും. ഓക്കെ, അപ്പോൾ എന്തൊക്കെ ഉപയോഗങ്ങളായി? സ്വരസായിട്ട് എങ്ങനെ കഴിക്കാം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ പറഞ്ഞു. പാനജലത്തിന് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞു. തളം എങ്ങനെ വെക്കാന്ന് പറഞ്ഞു. ഇതുകൊണ്ട് വെളിച്ചെണ്ണ കാച്ചി എങ്ങനെ നെഞ്ചത്ത് പുരട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഈ പച്ചക്കർപ്പൂരൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞു കുട്ടികൾക്ക് പറ്റില്ല. 5 വയസ്സുള്ളവർക്കൊക്കെ നമുക്ക് ചിരിച്ചൊരു 4 തുള്ളി തൊട്ട് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ആ കഫക്കെട്ടൊക്കെ കണ്ട് അലിഞ്ഞു പോകും. കുറുങ്ങൽ മാറാൻ ഒന്നാം തരം സംഗതിയാണ്. ഇനിയിപ്പോൾ
നമുക്ക് എന്തെങ്കിലും പ്രാണികൾ, തേനീച്ച അല്ലെങ്കിൽ എന്തെങ്കിലും പ്രാണികളൊക്കെ കുത്തിയിട്ട് ചെറിയ കുരുക്കളൊക്കെ വന്ന് നല്ല കടച്ചിലൊക്കെ ഉണ്ട് നിൽക്കുക. അപ്പം എന്താ ചെയ്യണമെന്ന് അറിയോ? ഈ പനിക്കൂർക്കലയുടെ നീര് ഒരു വില്ലുവാതി ഗുളിക, സ്വല്പം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ട് ചാലിക്കുക. മഞ്ഞൾപ്പൊടി വേണം, പനിക്കൂർക്കലയുടെ നീര് വേണം, വില്ലുവാതി ഗുളിക വേണം. ഇതെല്ലാം കൂടെ മൂന്നും കൂടെ നന്നായിട്ട് ചാലിച്ചിട്ട് ആ കുത്തിയ ഭാഗത്ത് ഇത് അങ്ങോട്ട് പരട്ടി കൊടുത്താണല്ലോ. അപ്പൊ അതിന്റെ ആ സ്റ്റിങ് ഉണ്ടല്ലോ, അതിങ്ങനെ അവിടെ തറച്ചിരിക്കുന്നതുകൊണ്ടാണ് ഈ കടച്ചിലും നീർക്കെട്ടൊക്കെ വരുന്നത്. ആ സ്റ്റിങ് വീണ് പോകാനായിട്ട് സഹായിക്കും. മനസ്സിലായോ? അപ്പോൾ അതങ്ങോട്ട് വീണ് പോയി ആ കടച്ചിലും പോവാം. ചിലപ്പോൾ അതുകൊണ്ട് പനിയൊക്കെ വരും. ഇനി കുറച്ച് ചെറുങ്ങനെ പനി ഉണ്ടെങ്കിൽ ഒരു പണിയും കൂടെ ചെയ്തോ. ഈ നേരത്തെ പറഞ്ഞ പോലെ ഇതിട്ട് വെള്ളം തിളപ്പിച്ചും കൊടുക്കാം. ഓരോ വില്ലുവാതി ഗുളിയും 3 നേരം ഭക്ഷണത്തിന് മുമ്പ് കൊടുക്കാം. അപ്പൊ ഇതൊക്കെ ഒരു പൊടിക്കയ്യാ. ഒരു ദിവസം 2 ദിവസം നോക്കുക. നിന്നില്ല വെച്ചാൽ നിങ്ങൾ അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ എത്രയും പെട്ടെന്ന് സമീപിക്കുക. ഓക്കെ, അപ്പൊ ഈ വക പ്രശ്നങ്ങളൊക്കെ മാറും. അപ്പോൾ എന്തൊക്കെ മരുന്ന് കഴിച്ചാലും ഇത്തരം കുട്ടികൾക്ക് ഇത്തിരി കഫസംബന്ധമായി, കഫക്കാലല്ലേ അവർക്ക്, കഫപ്രായമാണല്ലോ ഈ 5 വയസ്സ് വരെയൊക്കെ. അപ്പോൾ ഒത്തിരി കഫസംബന്ധമായി ഇത്തിരി ഡസ്റ്റ് അലർജി, സ്നീസിങ്, നേസൽ പോളിപ്പ്, സെപ്റ്റൽ ഡീവിയേഷൻ, ഇങ്ങനെയൊക്കെ പാരമ്പര്യമായിട്ട് അച്ഛനമ്മമാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ മക്കൾക്കും വരാൻ സാധ്യതയാണ്. അപ്പൊ അത്തരക്കാർക്ക് ഈ കഫക്കെട്ട് വീടൊഴിഞ്ഞ് പോവില്ല. അപ്പൊ അത് പെട്ടെന്ന് നിങ്ങളിത് വരും, ആന്റിബയോട്ടിക് കൊടുക്കും, വീണ്ടും വരും, വീണ്ടും ഒരു ആന്റിബയോട്ടിക് കൊടുക്കും, അഡ്മിറ്റ് ചെയ്യും, ഇങ്ങനെയായിട്ട് നടക്കണ കുറേ പേരുണ്ട്. നിങ്ങൾ ഇത്തരം സംഗതികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഈ വീട്ടിൽ ഇതുപോലെ ഈ പനിക്കൂർക്കയിലയും കുറച്ച് തുളസിയിലേക്ക് ഒന്ന് വെച്ച് പിടിപ്പിച്ചിട്ട് ഇതിന്റെ പ്രയോഗങ്ങളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ. ഇത് നല്ല ആശ്വാസം കിട്ടും. ഇമ്മീഡിയറ്റ് ആയിട്ട് ഫലം കിട്ടില്ല എന്നുള്ളൂ. നിത്യേന ഈ അസുഖം ഇല്ലെങ്കിലും ഇത്തരം പ്രകൃതക്കാർ സ്ഥിരമായിട്ട് ചെയ്യണം. മനസ്സിലായി? അതിന് നിങ്ങളിത് 2 ദിവസം കഴിഞ്ഞത് കുറഞ്ഞ് അപ്പം നിർത്തുകയാണ്. അതാണ് ശരിയാവാത്തത്. നിത്യേന അങ്ങോട്ട് ശീലിക്കുക. അപ്പോൾ ആ കഫത്തിന്റെ ശല്യം അങ്ങോട്ട് തീരുന്നവരെ അങ്ങോട്ട്. ഇനി വേറൊരു പ്രയോഗം കൂടി ഉണ്ട്. കുളിക്കാനുള്ള വെള്ളമില്ലേ, ഞാൻ മറന്നുപോയേനെ. കുളിക്കാനുള്ള വെള്ളം ഉണ്ടല്ലോ, അവരെ കുളിപ്പിക്കുന്ന വെള്ളത്തിൽ ഒരു പിടി ഈ പനിക്കൂർക്കയില ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതുകൊണ്ടാണ് കുളിപ്പിച്ച് നോക്കിയേ. ഇവരൊന്നും അങ്ങോട്ട് വേർത്തങ്ങോട്ട് വരുമ്പോൾ ഈ പനിക്കെട്ടൊക്കെ അങ്ങോട്ട് പോകും. മനസ്സിലായോ? നല്ല ചൊടി ഉണർവും വിഷവും. അപ്പൊ എല്ലാ തരത്തിലും ഇതങ്ങടെ പ്രയോഗിക്കുക പനിക്കൂർക്കയില. കുട്ടികളുടെ വീട്ടിൽ നിർബന്ധമായിട്ടും വേണമെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. മറ്റൊരു മരുന്നും ഇല്ലെങ്കിലും ഇതൊരു ദിവ്യ ഔഷധം പോലെയാണ്. പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും, കാട് പിടിക്കും. വല്ല തെങ്ങിന്റെ കടയ്ക്കൊക്കെ ഒരു തണ്ട് കൊണ്ട് 2 തണ്ട് അങ്ങോട്ട് കുത്തിയിട്ട് ആ മഴക്കാലം അങ്ങോട്ട് മാറുമ്പോഴേ, ഇനി മഴയൊന്നും ഇല്ല വെച്ചാൽ നിങ്ങൾ ഒരേ കപ്പ് വെള്ളം കുറച്ച് ദിവസം അങ്ങോട്ട് നനച്ചു കൊടുത്താൽ മതി. പിന്നെ വെള്ളത്തിന്റെ വെള്ളം അടുത്ത് കണ്ടാൽ മതി, കിണറിന്റെ കരയ്ക്ക് നട്ടാൽ മതി, ഇവൻ ഉണ്ടായിക്കോളും, പടർന്ന് പന്തലിച്ചു വരും കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും അതോടുകൂടി വരുന്ന ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ സേവിയർ, ആദ്യം ആയുർവേദം.